എൻ്റെ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. ആകെ ഒരു കട്ടിലാണ് ഉള്ളത്. ആ കട്ടിലേക്ക് കിടക്കാൻ വന്നാൽ രാവിലെ 2 പേര് കയറിയാൻ കിടക്കും. അപ്പം നമ്മളിവിടെ കിടക്കും. ചോദിച്ചാൽ അവന്മാർ എവിടെയെങ്കിലും പോയി കിടക്കാനാണ് പറയുന്നത്. ഇത് വിചാരിക്കും നിങ്ങൾ പകലായിരിക്കുമെന്ന്. അവധിയുള്ള ദിവസം കിടക്കാമെന്ന് വെച്ച് നീ ആ പകലിങ്ങനെ, രാത്രിയിലായാലോ ഇതേ അവസ്ഥയാണ്. നമ്മളെവിടെയെങ്കിലും ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് കിടന്നോണം. നമ്മുടെ വിരിപ്പുമില്ല, കമ്പിളിയില്ല, ഒന്നുമില്ല. അവന്മാർക്ക് അതിൽ കിടന്ന് സൂചിച്ച് കിടന്ന് 2 കൂടെ കിടന്ന് ഉറങ്ങണം. എന്താണ് കേസ് ഇങ്ങനെ? എന്തൊരു മാർഗം 2 പേരെ? പിന്നെ നമ്മുടെ പിള്ളേരായ കാരണം കുഴപ്പമില്ല ഇല്ലയോ? കിടന്നോട്ടില്ലയോ? 2 കിടന്ന് ഉറങ്ങിക്കോട്ടില്ലയോ? അപ്പം കിടന്ന് ഉറങ്ങിക്കോ 2.